സോ യു എസ് എസ് എക്സാമിന്റെ കടുത്ത പ്രിപ്പറേഷനിലായിരിക്കും നിങ്ങളല്ലേ. മുൻവർഷ ചോദ്യങ്ങളെല്ലാം വർക്ക്ഔട്ട് ചെയ്യാന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ആവർത്തിച്ച് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഏത് പോർഷനിൽ നിന്നാണെന്ന് അറിയണ്ടേ? യെസ്, അത് ഇതാണ്. ഒരു ക്വസ്റ്റ്യൻ, കഴിഞ്ഞ വർഷം ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. ആൻഡ് അതിനെ അതുമായി റിലേറ്റ് ചെയ്ത എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഇന്ന് വളരെ വേഗത്തിൽ പഠിക്കും. ഓക്കെ, യെസ്. അപ്പൊ കഴിഞ്ഞ വർഷം ചോദിച്ച ചോദ്യം ഇതായിരുന്നു. ദിസ് സിമ്പിൾ ഈസ് യൂസ്ഡ് ഇൻ ഇലക്ട്രിക്കൽ സർക്യൂട്ട് ഡയഗ്രാം. വാട്ട് ഡസ് ദിസ് സിമ്പിൾ റെപ്രസെന്റ്? മക്കളെ, ഇലക്ട്രിക് വൈദ്യുത സർക്യൂട്ട് ഡയഗ്രാമുകളിൽ ഇതേപോലത്തെ ഒരു സിമ്പിൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. ഈ സിമ്പിൾ, ഈ പ്രതീകം എന്തിനെ സൂചിപ്പിക്കുന്നു? അപ്പൊ ഒരു സർക്യൂട്ടിൽ ഈ സിമ്പിൾ കണ്ടാൽ നിങ്ങൾക്ക് എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുക? ഓപ്ഷൻസ് ഉണ്ട്. ഫസ്റ്റ് ഓപ്ഷൻ ഇതാണ്, സ്വിച്ച് ഓഫ്. സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണ്, അതായത് ആ സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കുന്നില്ല, കറണ്ട് ഫ്ലോ ചെയ്യുന്നില്ല. ആൻഡ് രണ്ടാമത്തെ ഓപ്ഷൻ, സ്വിച്ച് ഓൺ എന്നാണ്. സ്വിച്ച് ഓൺ ആണെങ്കിൽ ലൈറ്റ് കത്തും, ബൾബ് കത്തും, അല്ലെ ആ സർക്യൂട്ടിലൂടെ വൈദ്യുതി ഒഴുകും, ഇലക്ട്രിസിറ്റി ഫ്ലോ ചെയ്യും, അങ്ങനെ നിങ്ങൾക്ക് ബൾബ് ഗ്ലോ ചെയ്യുന്നത് കാണാൻ സാധിക്കും. ആൻഡ് മൂന്നാമത്തെ ഓപ്ഷൻ ഇത് ഫ്യൂസ് ആണെന്നാണ്. നാലാമത്തെ ഓപ്ഷൻ ബസർ. ഇതിൽ ഏതിൻ്റെ സിമ്പിൾ ആണ് നിങ്ങൾ ഈ കാണുന്നത്? വേഗം നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കിയേ. കറക്റ്റ് ആൻസർ, മിസ് ഇതിന് ആൻസർ പറയുന്നതിന് മുൻപ് നിങ്ങൾക്ക് ആൻസർ കമൻറ്റ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് നോക്കട്ടെ. പെട്ടെന്ന് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് ഒന്ന് ചെയ്ത് നോക്കൂ. എന്താണ് ഇതിന്റെ ആൻസർ? ദ ആൻസർ അറിയണമെങ്കിൽ ഇതേപോലെ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിരിക്കുന്ന മുഴുവൻ സിമ്പിൾസും മുഴുവൻ പ്രതീകങ്ങളും നിങ്ങൾ കാണാതെ പഠിച്ചിരിക്കണം. വളരെ എളുപ്പത്തിൽ ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് ഒരുപാടുണ്ട്, ഇത് എങ്ങനെയാണ് പഠിക്കുക എന്ന് വിചാരിക്കല്ലേ. പക്ഷെ വളരെ എളുപ്പമാണ് മക്കൾ. ഇതിൽ ശ്രദ്ധിക്കൂ, ഇതിൽ ഏത് സിമ്പിളാണ് നമ്മൾക്ക് തന്നിരിക്കുന്നത്? നമ്മുടെ എക്സാമിന് ഈ കാണുന്ന ഒരു സിമ്പിളാണല്ലേ അവർ തന്നിട്ടുണ്ട്. ഇതിന്റെ ആൻസർ എന്താണ്? സ്വിച്ച് ഓഫ് ചെയ്ത നിലയിൽ, സ്വിച്ച് ഓഫ് ആണ്, ആ സർക്യൂട്ടിലൂടെ കറണ്ട് ഒഴുകുന്നില്ല, വൈദ്യുതി പ്രവഹിക്കുന്നില്ല, അവിടുത്തെ ബൾബ് ഒരിക്കലും ഗ്ലോ ചെയ്യാൻ പോകുന്നില്ല, ബൾബ് കത്താൻ പോകുന്നില്ല. അതാണ് ഇതിന്റെ മീനിങ്. ഓക്കെ അല്ലേ? യെസ്. അപ്പൊ ഇത് സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലാണെങ്കിൽ ഇത് സ്വിച്ച് ഓൺ ചെയ്ത നിലയിലാണ്. എങ്ങനെ നമുക്കിത് വരയ്ക്കാൻ സാധിക്കും? വളരെ എളുപ്പമാണ് മക്കൾ. ജസ്റ്റ് രണ്ട് തീപ്പെട്ടിക്കോള് വരയ്ക്കുക. ഓക്കെ, രണ്ട് തീപ്പെട്ടിക്കോള് നമ്മൾ മാച്ച് ബോക്സിന് ഉള്ളിലുണ്ടല്ലേ, ആ മാച്ച് ബോക്സിനുള്ളിലുള്ള ആ തീപ്പെട്ടിക്കോള് രണ്ടെണ്ണം വരയ്ക്കുക. ഓക്കെ, ആൻഡ് ഇത് രണ്ടും തമ്മിൽ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഇവിടെ ഇങ്ങനെ ഒരു വൺ വെച്ച് ഒരു ഒന്ന് പോലെ കണക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് സ്വിച്ച് ഓൺ ആണ്. ഓക്കെ, സ്വിച്ച് ഓൺ ആണെങ്കിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും. ഇനി ഇതേ തീപ്പെട്ടിക്കോല് നിങ്ങൾ വരച്ചിട്ട്, ഇതേ തീപ്പെട്ടിക്കോല് തമ്മിൽ കണക്ട് ചെയ്തിട്ടില്ല, മുകളിലേക്കാണ് വൺ പോകുന്നതെങ്കിൽ സ്വിച്ച് ഓഫ് ആണ്. ഓക്കെ, സ്വിച്ച് ഓഫ് ആണെങ്കിൽ ഇവർ തമ്മിൽ യാതൊരു കണക്ഷനും ഇല്ല, സ്വിച്ച് ഓൺ ആണെങ്കിൽ ഇവർ തമ്മിൽ കണക്ട് ചെയ്തിരിക്കും. അപ്പൊ സ്വിച്ച് വരയ്ക്കാൻ വളരെ എളുപ്പമല്ലേ? സ്വിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതേപോലെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വൈദ്യുത സെല്ലും ബാറ്ററിയും. ഇത് രണ്ട് എപ്പോഴും നിങ്ങളോട് ചോദിക്കും. സെല്ലിൻ്റെ തരും അല്ലെങ്കിൽ ബാറ്ററിയുടെ സിമ്പിൾ തന്നിട്ട് അത് ചോദിക്കും. എല്ലാ എക്സാമിനും ചോദിച്ചു കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ വളരെ എളുപ്പമാണ്. വൈദ്യുത സെല്ലിൽ രണ്ട് ടി ആണുള്ളത്, ഒരു കട്ടിയുള്ള കുഞ്ഞു ടീയും കട്ടിയില്ലാത്തൊരു വലിയ ടീയും. ഓക്കെ, നീളമുള്ള ഒരു ടീയും നീളം കുറഞ്ഞ ഒരു ടീയും, അത് രണ്ടും കൂടി കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് വൈദ്യുത സെല്ല് കിട്ടും. എളുപ്പമല്ലേ വരയ്ക്കാൻ? യെസ്. ആൻഡ് ബാറ്ററി എങ്ങനെയാണ് വരയ്ക്കുക മക്കളെ? ബാറ്ററി ഇതാ ഈ കാണുന്ന ബാറ്ററി നിങ്ങൾ എങ്ങനെയാണ് വരയ്ക്കുക? അവിടെ മൂന്ന് ടീ ഉണ്ട്, ശ്രദ്ധിച്ചേ. ദാ ഒരു ടീ ഇങ്ങനെ, ഒരു ടീ ഇങ്ങനെ, ഒരു ടീ ഇങ്ങനെ, അങ്ങനെ മൂന്ന് ടീകൾ ഉണ്ടെങ്കിൽ അത് ബാറ്ററിയാണ്. ഓക്കെ, അപ്പൊ മൂന്ന് ടീ ഉണ്ടെങ്കിൽ ബാറ്ററി. ഓക്കെ, ആൻഡ് രണ്ട് ടീയെ ഉള്ളെങ്കിൽ അത് ഇലക്ട്രിക് സെല്ലാണ്, വൈദ്യുത സെല്ലാണ്. അത് തമ്മിൽ തിരിഞ്ഞു പോകരുത്. സെല്ലെന്ന് പറയുമ്പോൾ മലയാളത്തിൽ നമ്മൾ എഴുതിയാൽ സെല്ലിന് രണ്ട് അക്ഷരമല്ലേ ഉള്ളൂ, അപ്പൊ രണ്ട് ടി. പക്ഷെ ബാറ്ററി എന്ന് എഴുതുമ്പോൾ മൂന്ന് ലെറ്റേഴ്സ് ഉണ്ട് അല്ലെ, മൂന്ന് അക്ഷരങ്ങളുണ്ട്, അപ്പൊ മൂന്ന് ടി വരുന്നതാണ് ബാറ്ററി. എളുപ്പല്ലേ കണ്ടുപിടിക്കാൻ? യെസ്. ആൻഡ് ബൾബ് വരയ്ക്കുന്നത് ശ്രദ്ധിച്ചേ. ബൾബ് വളരെ എളുപ്പമാണ്. ബൾബ് വരയ്ക്കാൻ ഒരു വട്ടം വരയ്ക്കുക, അതിനുള്ളിലേക്ക് നിങ്ങൾ ഒരു താ എഴുതിയാൽ മതി. ഓക്കെ, ഒരു വട്ടം ഒരു സർക്കിൾ വരച്ചിട്ട് ഉള്ളിൽ ഒരു താ എഴുതിയാൽ ബൾബ് കിട്ടി. ഇനി കത്തുന്ന ബൾബാണെങ്കിലോ, നമ്മൾ കുഞ്ഞിലെ സൂര്യനെ സണ്ണിനെ ഒക്കെ വരയ്ക്കില്ലേ, അതേപോലെ ചുറ്റും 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 വരച്ചാൽ അത് കത്തുന്ന ബൾബായി. നോക്കി, ഇതാണ് കത്തുന്ന ബൾബിന്റെ, ഗ്ലോയിങ് ബൾബിന്റെ സിമ്പിൾ എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ആൻഡ് ഇതേപോലെ മക്കളോട് ചോദിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. ബസർ, ഫ്യൂസ് ആൻഡ് ചാലക കമ്പി. ഓക്കെ, ചാലക കമ്പി, ഒരു കമ്പി, ഒരു വണ്ണ് പോലെയാണ് വരുന്നത്. അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, എങ്കിലും നിങ്ങൾ നോക്കി വെച്ചോളൂ. ജസ്റ്റ് ഒരു കമ്പി ആണെങ്കിൽ അത് കണ്ടക്ടിങ് വയർ ആണ്. ആൻഡ് ഫ്യൂസ് എപ്പോഴും ചോദിക്കുന്നതാണ്. ഫ്യൂസ് മക്കളെ, ജസ്റ്റ് നമ്മൾ
മലയാളത്തിൽ ഗായൊക്കെ എഴുതില്ലേ, ആ ഗായിനെ ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടാൽ മതി, അല്ലെങ്കിൽ ചെറുതായിട്ടൊരു എസ് എഴുതുക, ആൻഡ് രണ്ടറ്റത്തും ദാ ഇതേപോലെ ഒരു സർക്കിൾ ചെയ്യുക, നിങ്ങൾക്ക് എന്ത് കിട്ടും, ഫ്യൂസ് കിട്ടും. ഓക്കെ അല്ലേ, ഫ്യൂസ് കിട്ടും. ആൻഡ് ബസർ വളരെ എളുപ്പമാണ്, ഇങ്ങനെ ഒരു യു വരച്ച് ഇങ്ങനെ വരച്ച് രണ്ട് ഇത് വരയ്ക്കാം. ഓക്കെ, ഇതാണ് ബസറിന്റെ ഡയഗ്രാം. വളരെ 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 ഇമ്പോർട്ടൻ്റ് ആണ്, കഴിഞ്ഞ എക്സാമിനും ചോദിച്ചിട്ടുണ്ട്, ഇതിന് മുന്നിലത്തെ എക്സാമിനും ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു പോർഷൻ നിങ്ങൾക്ക് ക്ലിയർ ആണെന്ന് മിസ് വിശ്വസിക്കുന്നു. ആൻഡ് മക്കളെ ഇന്ന് വൈകുന്നേരം 7:30 ലൈവ് കാണാൻ ആരും മറക്കരുത്. നിങ്ങൾക്ക് എക്സാമിന്റെ അവസാന ദിവസം വരെ, ആ എക്സാം എഴുതുന്ന ദിവസം അതിന്റെ തലേന്ന് വരെ മക്കൾക്ക് കൃത്യം 7:30 USS ലൈവ് നമ്മുടെ സൈലം ക്ലാസ് 7 ഉണ്ടായിരിക്കും. ആരും മിസ് ചെയ്യേണ്ട. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇന്ന് ബേസിക് സയൻസിന്റെ ക്ലാസ് ആണ്. ഞാനും നിങ്ങളുടെ സ്വന്തം ശ്രീലക്ഷ്മി മിസ്സും ഷിബാമ മിസ്സും ഒക്കെ ലൈവുമായിട്ട് മക്കളോടൊപ്പം ജോയിൻ ചെയ്യുന്നതായിരിക്കും. ആരും മറക്കണ്ട, മാക്സിമം മക്കളുടെ ഫ്രണ്ട്സിനെ ഒക്കെ കൂട്ടിയിട്ട് വരിക. അടിപൊളിയായിട്ട് പഠിച്ച് നല്ല രീതിയിൽ എക്സാം എഴുതുക. ആൻഡ് ഈ ക്ലാസ്സിനെ പറ്റിയുള്ള കാര്യങ്ങൾ, മക്കൾക്ക് ക്ലാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊക്കെ കമന്റ് ചെയ്യുക കേട്ടോ. കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. ആൻഡ് ഇതേപോലെ നിരവധി വീഡിയോസുമായിട്ട് നമുക്ക് ഇനിയും കാണാം. ബൈ ബൈ ഡിയേഴ്സ്.